ഭൂമിയെക്കുറിച്ച് നമുക്കെന്തറിയാം? പാഠപുസ്തകത്തിൽ പഠിച്ച സ്വയം കറങ്ങി സൂര്യനെ വലം വെക്കുന്ന സ്ഥാനം കൊണ്ട് മൂന്നാമത്തെ ഗോളം. അധ്യാപകന്റെ അടികൊള്ളാതിരിക്കാൻ കാണാപ്പാഠം പഠിച്ച കുറച്ചു കൊല്ലങ്ങളും ജീവനില്ലാത്ത തലങ്ങും വിലങ്ങും വരച്ച രേഖകളുമല്ലാതെ മറ്റെന്താണ് ഭൂമി നമുക്കിന്ന്? മറ്റു ചിലർക്കത് സ്വന്തം ആധാരക്കെട്ടിലെ സർവേ നമ്പറാണ്. അവന് ഭൂമി സ്വന്തം പുരയിടം നിൽക്കുന്ന സ്ഥലം മാത്രമാണ്. രാജ്യങ്ങളുടെ, സംസ്ഥാനങ്ങളുടെ, അതുമല്ലെങ്കിൽ പുരയിടങ്ങളുടെ അതിർവരമ്പുകളാൽ മുറിച്ചു മാറ്റപ്പെട്ട ഭൂമിയെ നമുക്കിന്നറിയൂ. വിൽക്കാനും വാങ്ങാനുമായി അതിരുകെട്ടി അറുത്തെടുക്കുകയാണ് നാം ഇന്ന് ഭൂമിയെ. അനേകായിരം കോടി വർഷങ്ങളായി ഈ ജീവന്റെ തുരുത്ത് സൂര്യനെ വലം വയ്ക്കാൻ തുടങ്ങിയിട്ട്. സൂര്യനുമായി ഒരൽപ്പം കൂടെ അടുത്തായിരുന്നു ഭൂമിയുടെ സ്ഥാനമെങ്കിൽ നമ്മളടക്കം ജീവജാലങ്ങൾ കത്തിയമർന്നുപോയേനെ. തെല്ലകന്നുപോയിരുന്നെങ്കിലോ തണുത്തുറഞ്ഞു പോകുമായിരുന്നു നാം അടങ്ങുന്ന ഈ മനുഷ്യകുലം. 457 കോടി വർഷങ്ങളായി ഈ അകലം കൈവിടാതെ ഭൂമി പരിപാലിച്ചു പോരുന്നു. അതുകൊണ്ടുതന്നെ നാം അടക്കം ജീവജാലങ്ങൾ മണ്ണടിഞ്ഞു പോവാതെ ഇന്നും നിലനിൽക്കുന്നു. ഭൂമിയിലെ ജീവജാലങ്ങളിൽ മനുഷ്യനൊഴിച്ച് മറ്റൊരു ജീവജാലങ്ങളും ഭൂമിയുടെ നിലനിൽപ്പിന് വെല്ലുവിളിയായിട്ടില്ല. അതുകൊണ്ടുതന്നെ മനുഷ്യനെക്കുറിച്ച് പറയാതെ ഭൂമിയെക്കുറിച്ച് പറയാനാവില്ല. മനുഷ്യൻ മനനം ചെയ്യാൻ, അതായത് ചിന്തിക്കാൻ കഴിവുള്ളവൻ മനുഷ്യൻ. അവനെ അറിയാൻ, അവന്റെ ചിന്തകൾ ഉയർത്തിയ തീപ്പൊരികൾ അറിയാൻ നാം താഴ്ന്നു പറക്കേണ്ടിയിരിക്കുന്നു ഭൂമിയിലേക്ക്. ശബ്ദം കൊണ്ട് ചെവിയടയുന്ന, ചൂടും പുകയും കൊണ്ട് ശ്വാസം മുട്ടുന്ന ഈ പട്ടണം അവന്റെ പുരോഗതിയുടെ അഭിമാന ചിഹ്നങ്ങളാണ്. കാട് നാടാക്കി, പിന്നെ നാട് നഗരമാക്കി, ഇപ്പോൾ പൊരിയുന്ന ചൂടിൽ നഗരത്തിൽ നരകം കണ്ടുകൊണ്ടിരിക്കുന്നു മനുഷ്യർ. നമ്മുടെ ഭൂമി ഇങ്ങനെ കോൺക്രീറ്റ് കാടുകളായിരുന്നില്ല. തിങ്ങി നിറഞ്ഞ മരങ്ങളും സസ്യങ്ങളുമായിരുന്നു ഈ ഭൂമി നിറയെ ഒരു കാലത്ത്. ആ കാടായിരുന്നു നമ്മുടെ വീട്. മനുഷ്യകുലത്തിന്റെ അമ്മത്തൊട്ടിൽ കാടായിരുന്നു. മനുഷ്യൻ ഉരുത്തിരിഞ്ഞതും വളർന്നതും പെരുകിയതുമെല്ലാം ഈ വനത്തിലാണ്. ശുദ്ധവായുവും ശുദ്ധജലവും, വിശക്കുമ്പോൾ ഭക്ഷണവും, മരുന്നിന് ഔഷധ സസ്യങ്ങളും ഒരുക്കിക്കൊടുത്ത് കാട് നമ്മെ സംരക്ഷിച്ചു പോന്നു. കാടും കാട്ടാറും കാട്ടുമൃഗങ്ങളും അവന്റെ കൂട്ടുകാരായിരുന്നു. അന്ന് കാടുപോലെ, കാട്ടരുവി പോലെ അവനും അവന്റെ ചിന്തകളും നിഷ്കളങ്കമായിരുന്നു. ആ കലർപ്പില്ലാത്ത ചിന്തകളിൽ നിന്നുതിർന്ന വാമൊഴികളിൽ സംഗീതം മലിഞ്ഞു ചേർന്നപ്പോൾ പിറന്നു വീണ നാടൻ ചിന്തകൾക്കും നൃത്തച്ചുവടുകൾക്കും കാടിന്റെ മണമുണ്ടായിരുന്നു. ആത്മാവിന്റെ സുഗന്ധമുണ്ടായിരുന്നു. മൃഗങ്ങളുടെ ചലനങ്ങളെ അനുകരിച്ചാവാം അവന്റെ ആദ്യകാല നൃത്തച്ചുവടുകൾ പിച്ചവെച്ചത്. അതാവാം ഒരുപക്ഷെ ചുവടുകളുടെ വേഗതയ്ക്കും വന്യതയ്ക്കും കാരണവും. ವಿರಾಜಪೇಟೆ ದುಂಡಿಗಯ ಮಾನಿನಂಗರೆ ಎಳ್ಳುಳ್ಳೇರಿ ಮಾನಿನಂಗರೆ
विराजपटाई झुंड गया माली नंगरे മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ടേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ടേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ടേ മാണിനങ്കര തങ്കട്ടി മതുമ്മളാതുണ്ടേ ഇകള ബന്ധനാബുജി ഇകള ബന്ധനാബുജി എന്നാ പാവേ പന്താടും എഴുന്നള്ളി പാടും അകള ബന്ധനാബുജി ഇകള ബന്ധനാബുജി എന്നാ പാവേ പന്താടും എഴുന്നള്ളി പാടും ഉള്ളത്തെന്നല്ലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നല്ലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നല്ലിപ്പാടും എഴുന്നള്ളിപ്പാടും ഉള്ളത്തെന്നല്ലിപ്പാടും എഴുന്നള്ളിപ്പാടും വിരാജപട്ടായി झुंड गया मानी नंगरे എള്ളുള്ളേരി മാണി നങ്കരെ വിരാജപട്ടായി झुंड गया മാണി നങ്കരെ കാട്ടിലൂടെ കായികനികൾ ഭക്ഷിച്ചു അലഞ്ഞുതിരിഞ്ഞ മനുഷ്യൻ കൂട്ടുകൂടാനും ഇണയെ തുണയ്ക്കാനും തുടങ്ങിയപ്പോഴാവാം അവന്റെ സഞ്ചാര സ്വാതന്ത്ര്യങ്ങൾക്ക് മേലെ നിയന്ത്രണങ്ങൾ വീണത്. കൂട്ടമായുള്ള സഞ്ചാരം കാട്ടുമൃഗങ്ങളിൽ നിന്നുള്ള ആപത്തിനെ ക്ഷണിച്ചു വിളിക്കലാവും എന്ന തിരിച്ചറിവും അവനെ വാസയോഗ്യമായ സ്ഥലങ്ങളിൽ സ്ഥിരതാമസമാക്കാൻ നിർബന്ധിതനാക്കി. ഒരിടത്തെ താമസം ആ പ്രദേശത്തെ കാട്ടുഫലങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന തിരിച്ചറിവിൽ എത്തിയപ്പോഴാണ് അവൻ ആദ്യമായി പ്രകൃതിക്ക് മേലെ കൈവച്ചത്. ഓരോ പ്രദേശത്തിനും ഏറ്റവും അനുയോജ്യമായ സസ്യങ്ങളെ പ്രകൃതി ആ പ്രദേശം കാക്കാൻ ഏൽപ്പിച്ചിരുന്നത്. അതാണ് പ്രകൃതി നിയമം. മനുഷ്യൻ പ്രകൃതി നിയമം വെട്ടിമാറ്റി. മനുഷ്യൻ ആഹാരത്തിനാവശ്യമായ സസ്യങ്ങളെ മാത്രം നിലനിർത്തി. മറ്റുള്ളവയെ കളകളെന്ന് മുദ്രകുത്തി പിഴുതെറിഞ്ഞു. തന്റെ നിലനിൽപ്പിനാവശ്യമായ വിത്തുകൾ മാത്രം വിതച്ചു. അവൻ അതിനെ കൃഷിയെന്ന് വിളിച്ചു. തങ്ങൾക്കടിമയാവുന്നതും ആവശ്യമുള്ളതുമായ മൃഗങ്ങളെ മാത്രം അവൻ ആ പ്രദേശത്ത് നിൽക്കാൻ അനുവദിച്ചു. മറ്റുള്ളവയെ സംഘം ചേർന്ന് വേട്ടയാടി ആക്രമിച്ചു കൊലപ്പെടുത്തി.
നാട് മനുഷ്യനെന്ന മൃഗത്തിനും കാട് മൃഗങ്ങൾക്കുമുള്ളതാണെന്ന് അതിർവരം വിട്ടു. കാട്ടിൽ നിന്നും അകലും തോറും അവൻ പരിഷ്കൃതനായി അഭിമാനിച്ചു. അവനൊപ്പം പ്രകൃതി വളർത്തിയ ജീവജാലങ്ങൾ അവന്റെ സുഖസൗകര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട വസ്തുക്കളായി. കൃഷി കൂടുതൽ ലാഭമായതോടെ കൂടുതൽ കാലത്തേക്ക് അവിടെ തങ്ങാനും അവർ നിർബന്ധിതരായി. തുടർന്ന് ഇവിടങ്ങളിൽ ജനസംഖ്യ പെരുകാനും അതോടെ ഓരോ നാഗരികതകൾ രൂപം കൊള്ളാനും തുടങ്ങി. അത്തരം പാതയിലൂടെ രൂപം കൊണ്ട കൊച്ചു പ്രദേശമാണ് നമ്മുടെ കേരളവും. കേരനിരകളാടുന്ന ഈ ഹരിത ചാരുതീരം നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്. നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കണ്ണോടു കരിയുടും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലേ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ. കൊച്ചികൾ പകൽ നീളെ കിനാ കാണും, ഒട്ടിടും അനുരാഗക്കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. പൊന്നാര്യൻ കതിരിടും സ്വർണമണി നിറമോ, കണ്ണിനു കണിയാകും നിറപറയോ, പെണ്ണാളു കൊയ്തുവരും കച്ച നിറപ്പൊലിയാൽ നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കൊടിയേറ്റം, മത്സര കളിവള്ള തിരയോട്ടം, പെണ്ണിനു മനമാകെ കളിരാട്ടം. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
കാടിറങ്ങിയ മനുഷ്യന്റെ കഥയേക്കാൾ അവന്റെ കളികളുടെ കഥയാണ് ഇനി അങ്ങോട്ട്. അതിന് കാലം മാറിയ പോലെ താളവും മാറണം, ഞാനും എന്റെ സ്വരവും മാറണം. ഇനി ദ്രുതതാളം. കാലം കടന്നപ്പോൾ കാടിറങ്ങിയ മനുഷ്യൻ ഗോത്രങ്ങളായി വേർപെട്ടു. അവയ്ക്കെല്ലാം ഓരോ ദൈവങ്ങളെ കുടിയിരുത്തി. ഗോത്രങ്ങൾക്ക് ഗ്രാമങ്ങളായി, ഗ്രാമങ്ങൾക്ക് അതിരുകളായി. അതിരുകൾക്കുള്ളിൽ കൂടുതൽ ഭൂമി കൈവശം വന്നവൻ ജന്മിയായി. പതുക്കെ അവരിൽപ്പെട്ടവർ അവന്റെ ഭൂമിയുടെ അതിരുകൾ വലുതാക്കി ഭൂമിയില്ലാത്തവരെ സൃഷ്ടിച്ചു. പിന്നെ വെട്ടിപ്പിടിച്ച ഭൂമി അതില്ലാത്തവർക്ക് പാട്ടത്തിന് നൽകി അടിയാക്കളെ സൃഷ്ടിച്ചു. അവിടെ ഭൂമിയുടെ സമ്പത്തിന്റെ പേരിൽ മനുഷ്യൻ ആദ്യമായി രണ്ടായി, ഉടമയും അടിമയുമായി. ഭൂമി മുതലായിയുള്ളവൻ മുതലാളിയായി. അവിടെ തുടങ്ങുന്നു ചൂഷണത്തിന്റെ കഥ, ഉള്ളവനും ഇല്ലാത്തവന്റെയും കഥ. വരവിന്റെ കണക്കിൽ മാത്രം കണ്ണുനട്ട് മണ്ണിൽ വിഷം കലർത്തി വിളവ് കൂട്ടിയ കഥ. അടിയപ്പെണ്ണിന്റെ അടിവയറ്റിൽ വിത്തെറിഞ്ഞ് മുളപ്പിച്ച് ചേറിൽ ചവിട്ടിത്താഴ്ത്തിയ കഥ. മാറുമറച്ച പെണ്ണിന്റെ മുലയരിഞ്ഞ മാടമ്പിമാരുടെ കഥ. ആ കഥ പറയാം. മയിലാട്ടം കണ്ട് താമസിച്ചേ, കാളകേറാ പൊന്മലയിൽ കാളകളി കണ്ട് താമസിച്ചേ, ആടുകേറാ മാമലയിൽ ആടുകളി കണ്ട് താമസിച്ചേ, കുയിലുകേറാ പൊന്മലയിൽ കുയിലുകളി കണ്ട് താമസിച്ചേ, കൊക്കുകേറാ പൊന്മലയിൽ കൊക്കുകളി കണ്ട് താമസിച്ചേ, കുതിരകേറാ മാമലയിൽ കുതിരകളി കണ്ട് താമസിച്ചേ, മുതിച്ചേ നിന്നുദിച്ചേ ആദിത്യ ഭഗവാൻ കഴിഞ്ഞ് കൊല്ലത്തിലും കുട്ടലിലും നെല്ലും കെട്ടി എടുത്തും കൊണ്ടോരായിരം കുലക്കയും വീശി വരും കാരണോരെ പെരുമയും ഭൂമിയിലെ പുലയോരെ കഥ പറ പുലമകൾ സരസ്വതി നാവിലാണ് കഥ അഴകിയ നസികാളി കുഞ്ഞളരി കുറുമ്പയും ആണിഞ്ചനും കരിമ്പനും കൊച്ചുറുമ്പൻ കാവലനും കട്ടതട്ടി ചാലുകീരി ഉഴുതിട്ട കഥയല്ലേ വിത്തെറിഞ്ഞു മുളപ്പിച്ചു ഞാറുനട്ട കഥയല്ലേ വീഴ്പു പൊക്കാളിക്കൊണ്ട ഒരു പണി അലക്കൊമ്പൻ പുകഴ്പെറ്റ പഴങ്കാല കണികൾ കൊഴുക്കും കല വെള്ളം കയറും വേലികളിൽ നിന്നെ കൊടി പോലെ കൊന്നു ചുട്ടു പൊക്കാളി കളിയും ചുണ്ടത്തോറും ചിരിക്കഥ തണ്ടിലാണ് തുണക്കഥ അന്നിക്കേറുവാളമേരിക്കുന്ന മുട്ടിപ്പാട്ടുപാടി കിളിയാട്ടി നരിയാട്ടി രാവിലത്തും പോയ കഥ ചെല്ലിപ്പുല്ലും പച്ചമ്പ്രാന്റെ കള്ളക്കണ്ണും പറിച്ചെറിഞ്ഞില്ല പടി കടന്നു നീപ്പുല്ല കള്ളിക്കഥ പേരുവയ ഭൂമികളിൽ പല ഭൂമി കൊയ്തെടുത്ത് വരുങ്കാല കളന്നൊറ്റ പുലയോരെ പഴങ്കഥ പറ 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 കുളതമരെത്തുന്ന കാലകണ്ഠ വരമ്പത്ത് കീഴിത്താളെറിഞ്ഞു പോന്ന കുലങ്കത്തൻ പഴങ്കഥ പറ പറ കഥ പറ ആദി ഭഗവാനെ പറ പറ കഥ പറ ഐക്യരക്കാരനോരെ പറ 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 കഥ പറ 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 കഥ പറ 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 കഥ പറ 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 കഥ പറ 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 കഥ പറ ഭഗവാനും വന്നു
പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിക്കുക എന്ന മനോഗതി മനുഷ്യൻ ഉപേക്ഷിച്ചത് മനുഷ്യൻ കാശ് സമ്പാദിക്കണമെന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ്. അവിടെയാണ് ചൂഷണം എന്ന വാക്ക് ജനിക്കുന്നത്. തന്റെ സഹോദരനെ ചൂഷണം ചെയ്തു തുടങ്ങാൻ പഠിപ്പിച്ചത് പണമാണ്. വിത്ത് വിതച്ചവൻ കൊയ്ത കതിരെല്ലാം ഉടമയുടെ പത്തായം നിറച്ചപ്പോൾ വിതച്ചവന്റെ പത്തായത്തിൽ പട്ടിണിയുടെ പതിരുകൾ നിറഞ്ഞു. കതിരുടമയ്ക്കും കണ്ണീര് കീഴാളനും വിധിക്കപ്പെട്ടു. പണത്തിന്റെ വരവോടെ വയലുകളിലേക്ക് മോഹവിലയ്ക്ക് കുന്നുകൾ കടത്തപ്പെട്ടു. ചുവന്ന പെരുമ്പാമ്പുകളായി വയലുകളുടെ മാറിടത്തിലൂടെ ചെമ്മൺപാതകൾ ഇഴഞ്ഞു നീണ്ടു. തുറിച്ച കണ്ണുള്ള ലോറികളിൽ നാടുകടത്തപ്പെട്ട മലകൾ നിറകതിരുകളെ ചുവന്ന പട്ടുടുപ്പിച്ചു അന്ത്യകർമ്മം ചെയ്തു. ഓരോ ഗ്രാമങ്ങളും ചെമ്പട്ട് പുതച്ച ശവപ്പറമ്പുകളായി, അന്നം തന്ന വയലുകൾ പ്ലോട്ടുകളായി, വലിയ മണിമന്ദിരങ്ങളായി. കർഷകന്റെ ചെറ്റക്കുടിലിനെ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ കുടിലുമായി അവൻ സ്ഥലവില കുറഞ്ഞ കുന്നുകളിലേക്ക് കണ്ണീരോടെ ചേക്കേറി. കുന്നിൻ മുകളിലേക്ക് ചേക്കേറാൻ കഴിയാതെ വിത്ത് വിതയ്ക്കാൻ പോലും മണ്ണില്ലാതായവൻ 6 അടി മണ്ണിൽ സ്വയം വിത്തായി. ഇനി ഒരിക്കലും മുളയ്ക്കാത്ത കർഷക വിത്തായി. മലമുകളിൽ കുടിയേറിയവന്റെ കുടിലുകൾക്ക് ടൂറിസ്റ്റ് ഹോമുകൾ വലയെറിഞ്ഞ് വില പറഞ്ഞപ്പോൾ അവർ കുന്നിറങ്ങി. വീണ്ടും വില കുറഞ്ഞ ഭൂമിയിലേക്ക് അവർ തള്ളപ്പെട്ടു. പുഴക്കരയിലും കായൽക്കരയിലും കുടിലുകൾ കുത്തി. അധികകാലം കഴിയും മുൻപേ പുഴയും കായലും കച്ചവടമായി വിറ്റുപോയി. തുരത്തപ്പെട്ടവരുടെ ജീവിതം ഒറ്റപ്പെട്ട തുരുത്തുകളായി. വികസനം ചവച്ചു തുപ്പിയ തുരുത്തുകൾ. ചവറുകൂനയിൽ പോലും സ്ഥാനമില്ലാത്ത പുഴുക്കളായി നമുക്ക് അന്നം തരാൻ വിത്തെറിഞ്ഞ ആ കൈകൾ. മണ്ണിനെ ദൈവമായി കണ്ടവൻ മണ്ണില്ലാത്തവനായി. മണ്ണിനെ വിൽപ്പനച്ചരക്കാക്കി വ്യഭിചരിച്ചവൻ കൂട്ടിക്കൊടുത്തു കാശുകാരനായി. അന്നമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും അന്നം വിതച്ചവനെ നാം ഭൂമിയില്ലാത്തവനാക്കി. പുലയാടികളെന്ന് വിളിച്ചു. മണ്ണിൽ നിന്നും മണ്ണിലേക്ക് പുഴുക്കളെപ്പോലെ ആട്ടിയോടിച്ചു. നീ അരിയും കുരലും ചങ്കും എല്ലാരുടെയും പൊന്മകനെ. ഞാനേമ്പിയ ചാറും ചെറവും മധുവല്ലേ പൊന്നച്ച. നീ മോന്തിയ മധു നിൻ ചോര ചുടുചോര പൊന്മകനെ. നാം പൊത്തിയ പൊക്കാളിക്കര എങ്ങേ പോയി നല്ലച്ച. നീ വാരിയ ചുടുചോറൊപ്പം വെന്ത് പോയി നന്മകനെ. അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനെ. ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. മുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടു
കാട്ടുരുവങ്ങൾ. പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാഴികൾ നമ്മളുമൊപ്പം നരകിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ. കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. ചൂഷണത്തിന്റെ തുടക്കം മനുഷ്യനിൽ ആരംഭിച്ചതായിരുന്നുവെങ്കിൽ ആ ക്രിയ അവൻ വ്യാപകമായി പ്രകൃതിക്ക് മേലെ ആരംഭിച്ചത് പണത്തോടുള്ള ആർത്തി തുടങ്ങിയപ്പോഴാണ്. ഒരു കാലത്ത് ഭൂമിപൂജ നടത്തിയ മനുഷ്യൻ തന്നെ അതിനെ വിൽപ്പന ചരക്കാക്കി. കാരണം പണം അന്നുവരെയുള്ള വിശ്വാസങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി. ലക്ഷമുള്ളവൻ ലക്ഷപ്രഭുവും കോടിയുള്ളവൻ കോടീശ്വരനുമായി ഈശ്വരന് തുല്യനായി വാഴ്ത്തപ്പെട്ടു. കാശ് കയ്യിൽ വന്നപ്പോഴാണ് മനുഷ്യന്റെ പരസ്പര സഹായവും സ്നേഹവും പടിയിറങ്ങിയത്. പണത്തിനായി ചെയ്യുന്ന ദുഷ്പേര് പണം മായ്ച്ചുകൊള്ളുമെന്ന തത്വവും എഴുതിച്ചേർത്ത് മനുഷ്യൻ നിർവൃതിയടഞ്ഞു. ഭൂമി കൃഷി ചെയ്യാനുള്ളതല്ല, മറിച്ച് വിൽക്കാനുള്ളതാണെന്ന ബോധം അവനിൽ രൂഢമായി. അന്നുവരെ എന്തും തനിക്ക് ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കുന്നതായിരുന്നു മനുഷ്യന്റെ ചിന്ത. എന്നാൽ അവിടെ നിന്നും മനുഷ്യൻ തനിക്ക് ആവശ്യമില്ലെങ്കിലും എന്തും ചേർത്ത് വെക്കാൻ തുടങ്ങി. ഇളനീരിന്റെ നാട്ടിൽ കുപ്പിയിലെ കളർ ചേർത്ത കെമിക്കലുകൾ ദാഹശമനികളായി, ചന്ദനക്കുറികൾ സ്റ്റിക്കർ പൊട്ടുകളായി മാറി. അലക്കിയുടുത്തിരുന്ന സാരികൾ ഒരിക്കലും അലക്കാൻ പാടില്ലാത്ത ഡ്രൈ വാഷുകളായി വഷളായി. കുടിവെള്ളത്തെ മറന്നു അടിവെള്ളത്തിനായി മനുഷ്യൻ അടിവെച്ചു തമ്മിലടിച്ചു. ആഘോഷങ്ങളും പുണ്യദിനങ്ങളും മദ്യത്തിൽ മതിമറന്നു. മുതിർന്നവർ മദ്യത്തിൽ മൂക്കുകുത്തി, കുട്ടികൾ മദ്യത്തിൽ കുളിച്ചു തുടങ്ങി. കൈമറന്നു ചെലവ് ചെയ്യാൻ എളുപ്പത്തിൽ കാശുണ്ടാക്കുന്ന വിദ്യ ഭൂമിയെ ചൂഷണം ചെയ്യുന്ന മത്സരമായി. മലതുരന്നു മണ്ണുമാന്തി മണിസൗധങ്ങൾ പടുത്തുയർത്താൻ പണം കൊണ്ട് മത്സരിച്ചപ്പോൾ മണലുവാരൽ ഒരു ഉത്സവമായി, ആറാട്ടായി, ആഘോഷമായി. അടിത്തമരടിക്കണ കാലമായടി തീയമ്മേ, കാച്ചിന്റെ ശാമം തീർന്നടി തീയമ്മേ. തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ശാമം തീർന്നടി തീയമ്മേ. തമരടിക്കണ കാലമായടി തീയമ്മേ, കാച്ചിന്റെ ശാമം തീർന്നടി തീയമ്മേ. ക്ഷാമം തീർന്നടി തീയാമേ. മണല് വാരണ കാലമായടി തീയാമേ, കാശിന്റെ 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 ക്ഷാമം തീർന്നടി
നേതാവാണടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ നീതിയുടെ പിതാവാണടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ മുറിവാലൻ മീച്ചയാണടി തീയാമേ അങ്കമാലിക്കാരനാണടി തീയാമേ മുറിവാലൻ മീശയാണടി തീയാമേ അങ്കമാലിക്കാരനാണടി തീയാമേ മുറിവാലൻ മീച്ചയാണടി തീയാമേ അങ്കമാലിക്കാരനാണടി തീയാമേ മുറിവാലൻ മീശയാണടി അങ്കമാലിക്കാരനാണടി തീയാമേ മുറിവാലൻ മീച്ചയാണടി തീയാമേ അങ്കമാലിക്കാരനാണടി തീയാമേ മുറിവാലൻ മീശയാണടി തീയാമേ അങ്കമാലിക്കാരനാണടി തീയാമേ അമരടിക്കണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ മണൽ വാരണ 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 കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ ഭീതിയുടെ കൃതാവാണടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ ഭീതിയുടെ കൃതാവാണടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ സമരടിക്കണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ സമരടിക്കണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ സമരടിക്കണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമേ കർഷകർ വിട പറഞ്ഞ വയലുകളിൽ പരിഷ്കാരികളായി മാറിയ മനുഷ്യൻ കോൺക്രീറ്റ് വിത്തെറിഞ്ഞ് ഫ്ളാറ്റുകൾ വിളയിപ്പിച്ചു. ചെമ്മൺ റോഡുകൾ കറുത്ത രാജവെമ്പാലകളെപ്പോലെ കാറിന്റെ കറുത്ത കോട്ടണിഞ്ഞു. ആദ്യം വയലുകളെ തിന്ന് അവ ആർത്തിയോടെ പുഴയിലേക്ക് നാവു നീട്ടി. പുഴയുടെ നെഞ്ചു തുറന്ന് മണലെടുത്തു. മണലൂറ്റിയപ്പോൾ പുഴയുടെ നടുപൊടിഞ്ഞു. ഒരിക്കൽ കര കവിഞ്ഞൊഴുകിയ പുഴ കരഞ്ഞൊഴുകി. പിന്നെ പതിഞ്ഞൊഴുകി മണൽക്കുഴികളായി പിടഞ്ഞൊടുങ്ങി. ചത്തുമലച്ച പുഴകളുടെ നെഞ്ചിൽ മണൽ ലോറികൾ ആർത്തി തീർത്തുകൊണ്ടിരുന്നു. മണൽ വിറ്റു തടിച്ചവർ പുഴ ജനിച്ച കുന്നെടുത്തു കായലിലിട്ടു. കായലും പോയി, കുന്നും പോയി, കൂടെ കുടിവെള്ളവും. കായലും വയലും കുന്നും പോയപ്പോൾ മഴയും അവർക്കൊപ്പം കൂട്ടുപോയി. മഴ മറഞ്ഞപ്പോൾ വസന്തവും വിട പറഞ്ഞു. ധനുമാസത്തിൻ കയ്യിലെ അവസാന തുള്ളി തണുപ്പും കൈവിട്ടു. പൂ മൂടിയിരുന്ന ഭൂമി പിന്നെ ചൂടുകൊണ്ട് മൂടി. കൂടിയ ചൂടിനെ AC വെച്ച് അകം തണുപ്പിച്ച മനുഷ്യൻ പുറം ചൂടുകൂട്ടി. എയർ കണ്ടീഷനുകൾ കൂടിയപ്പോൾ കരണ്ടു തീർന്നു. വിയർത്തുവെന്ത് കോൺക്രീറ്റ് കാടുകളിൽ പെട്ടുപോയ നമ്മുടെ കുരുന്നുകൾ കുടിവെള്ളത്തിനായി ആർത്തു കരഞ്ഞു. വിയർത്തു വെന്തപ്പോഴാണ് വയലും പുഴയും ചത്തുമലച്ചു പോയത് നാം അറിഞ്ഞത്. പിന്നെ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടം. കുടിവെള്ളത്തിന് വിലയിട്ടവർ വറ്റാത്ത പുഴകൾ വേലികെട്ടി പുഴയിലെ അവശേഷിച്ച വെള്ളവും കൈക്കലാക്കി. പ്ലാസ്റ്റിക് ബോട്ടലുകളിൽ നഗരങ്ങളിലേക്ക് പണം തേടിപ്പോയി.
കണ്ണീർ വറ്റിയ പുഴ പോലും ഒരു തുള്ളി വെള്ളത്തിനായി തൊണ്ട പൊട്ടിക്കേണു. ഇന്ന് കാവും കുളവും പോയി, വയലും വയൽവരമ്പിലെ തണുപ്പും പോയി. കുന്നും മലകളും മൺമറഞ്ഞു, ചുടുകാറ്റിൻ ചുടലപ്പറമ്പായി ഭൂമി. കുടിവെള്ളം പറ്റിയ പൊട്ടക്കിണറുകളിൽ കാറ്റ് മൂളുന്നുണ്ട്. ആ പാട്ട് താരാട്ടുപാട്ടല്ല, അറിഞ്ഞുകൊള്ളുക നിങ്ങൾ, അത് മണിമുഴക്കമാണെന്ന്. കൂട്ടമരണത്തിനു മുൻപുള്ള മരണമണിയാണെന്ന് അറിഞ്ഞുകൊള്ളുക നിങ്ങൾ. ആയില്യം കാവും മലയും മതിരാണി പുഴയുടെ കടവും എവിടെ പോയിതടി പെണ്ണെ, എങ്ങനെ പോയിതടി? ഞാനൊന്നും കണ്ടില്ലല്ലോ, ഞാനൊന്നും കേട്ടില്ലല്ലോ, കണ്ണൊന്നു തുറക്കണ നേരം കാണാതായല്ലോ, പൊന്നെ കാണാതായല്ലോ. അന്ത്യാളൻ കുന്നിനു താഴെ അരയാലിലെ കുരുവികളെവിടെ? നടുമാസക്കാറ്റിൻ കയ്യിൽ കുളിരെവിടെ, കുളിരെവിടെ? ഞാനവിടെ കൊയ്യാൻ പോയി, കതിർകറ്റമെതിക്കാൻ പോയി, നടുവൊന്നു നിവർത്തണ നേരം കാണാതായല്ലോ, പൊന്നെ കാണാതായല്ലോ. താനേ തന്നാനോ അവൊന്നേ താനേ തനതിന്നോ, താനേ തന്താനേ പൊന്നേ തനതിന്നം താരോ. അരയോളം വെള്ളം നിറയും ചെറുതോട്ടിലെ വരൽ മീനെവിടെ? കുടനീർത്തണമാരിക്കാറും കൊടിമിന്നൽ താലിയും എവിടെ? ഞാനൊന്നു കുളിക്കാൻ പോയി, കുറുമുണ്ടു നനയ്ക്കാൻ പോയി, മുടി ബോധിക്കേറും നേരം കാണാതായല്ലോ, അവന്നെ കാണാതായല്ലോ. ആയില്യം കാവും മലയും മതിരാണി പുഴയുടെ കടവും എവിടെ പോയിതടി പെണ്ണെ, എങ്ങനെ പോയിതടി? ഞാനൊന്നും കണ്ടില്ലല്ലോ, ഞാനൊന്നും കേട്ടില്ലല്ലോ, കണ്ണൊന്നു തുറക്കണ നേരം കാണാതായല്ലോ, പൊന്നെ കാണാതായല്ലോ. മനുഷ്യൻ പ്രകൃതിയുടെ പ്രക്രിയകളിൽ ഇടപെടാൻ തുടങ്ങിയതോടെയാണ് ഈ സംഹാരാത്മക സംസ്കാരത്തിന്റെ വികാസം ആരംഭിക്കുന്നത്. ഓരോ സെക്കൻഡിലും 3 ഏക്കർ മഴക്കാട് മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ 3 മിനിറ്റ് കടന്നു പോകുമ്പോഴും ഒരു സസ്യമോ മൃഗമോ എന്നേക്കുമായി അപ്രത്യക്ഷമാകുന്നു. ഭൂമി അതിന്റെ സംഹാര താണ്ഡവമാടാൻ തുടങ്ങിയാൽ നാം ഇക്കാലം അത്രയും നേടിയെടുത്ത ഒരറിവും ആ ശക്തിക്ക് മുന്നിൽ ഒന്നിനും കൊള്ളാത്തതായി മാറും. കുന്നുകൾ ഇടിച്ചു മരങ്ങൾ മുറിച്ചു മാറ്റി വരൾച്ചയെ ഭയക്കുന്നു. വിഡ്ഢികളാണ് നാം. അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്കാണ് ഇനി നാം തിരിച്ചു നടക്കേണ്ടത്. അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്ക്.
കേൾക്കുന്നില്ലല്ലോ. പോയെന്നാ തോന്നുന്നത്. ഹായ്, കൂട്ടിച്ചേർന്ന് കളിക്കാൻ എന്ത് രസമാണ്. വേറിട്ടു പോകുമ്പോഴാണ് സങ്കടം, അല്ലേ കൂട്ടുകാരെ? മനുഷ്യരും ഞങ്ങളും ഒത്തുചേർന്ന് നിൽക്കുമ്പോഴാണ് ഭൂമി പുഞ്ചിരിക്കുന്നത്. അപ്പോ നമുക്ക് കളിക്കാം, അല്ലേ കൂട്ടുകാരെ? എനിക്ക് ദാഹിക്കുന്നു. ഞാൻ കാട്ടുചോലയിൽ പോയി വെള്ളം കുടിച്ചിട്ടിങ്ങി വരാവേ. അതിന് കാട്ടുചോല എവിടെയാ? അത് നിങ്ങൾ കുപ്പിയിലാക്കി കട്ടോണ്ട് പോയില്ലേ? കൂട്ടുകാരെ, മുൻപ് നിങ്ങൾ വന്നപ്പോൾ മറ്റു കൂട്ടുകാരും ഉണ്ടായിരുന്നല്ലോ നിങ്ങളുടെ കൂടെ. അവരൊക്കെ എവിടെയാ പോയേ? കൃഷിക്കെന്ന് പറഞ്ഞ് വിഷം കുടിപ്പിച്ച് കൊന്നു കളഞ്ഞില്ലേ ഞങ്ങളുടെ കൊച്ചനുജന്മാരെ? പിറക്കും മുമ്പേ മരിച്ചു പോയവരാണവർ. അവർക്കും ഭംഗിയുള്ള ചിറകുകൾ മുളയ്ക്കുമായിരുന്നു. അവയും പാറിപ്പറന്നേനെ ഈ ഞങ്ങൾക്കൊപ്പം. മൈനയും തത്തമ്മയും പോയി. പിന്നെയാണോ ഞങ്ങൾ ഈ കൊച്ചു ചിത്രശലഭങ്ങൾ? നിങ്ങൾ മനുഷ്യർക്ക് മാത്രം അവകാശപ്പെട്ടതാണോ ഈ ഭൂമി? അവന് മാത്രമായി ഈ ഭൂമിയിൽ ജീവിക്കാനാകുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്നോട് പിണങ്ങല്ലേ കൂട്ടുകാരെ. നിങ്ങൾ എന്റെ കാല് കണ്ടു. ജന്മനാ ഇങ്ങനെയാ. എന്നെക്കാളും നടക്കാൻ കഴിയാത്ത ഒരുപാട് കുട്ടികളുണ്ട് അവിടെ. വലിയ തലയും കുഞ്ഞുടലുമായ പാവം കുട്ടികൾ. കുന്നിൻ മുകളിലെ തോട്ടത്തിലടിച്ച വിഷം ഞങ്ങളുടെ അമ്മമാരുടെ മുലപ്പാലിൽ വരെ എത്തിച്ചേർന്നു. അത് ഞങ്ങളെ ചത്തു ജീവിക്കുന്നവരാക്കി. സങ്കടപ്പെടല്ലേ, നീ ഞങ്ങളുടെയും കുഞ്ഞനുജത്തിയല്ലേ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വസിക്കാനാവില്ല. ഇനി ഒരു കുഞ്ഞും ഇതുപോലെ പിറക്കാതിരിക്കട്ടെ. ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഞങ്ങൾ നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. ഇനി ഈ സ്ഥലത്ത് നിൽക്കാൻ കഴിയില്ല. മണ്ണും വെള്ളവും വിഷമായി. വായുവിൽ വിഷം നിറയും മുൻപേ ഞങ്ങൾ ഇവിടം വിടും. എങ്ങോട്ടാ കൂട്ടുകാരെ? ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ. കുറച്ചകലെ പവിഴമല എന്നൊരു മലയുണ്ട്. അവിടെ മനുഷ്യൻ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അവിടെ നല്ല നീർച്ചോലകളുണ്ട്. തണൽ നൽകാൻ തടിയൊത്ത മരങ്ങളുണ്ട്. ശുദ്ധവായു നൽകുന്ന ആൽമരങ്ങളുണ്ട്. മല നിറഞ്ഞ ആ ഇടതൂർന്ന കാട്ടിൽ ഞങ്ങളുടെ കൂട്ടുകാരെ ഒരുപക്ഷെ കണ്ടേക്കാം. ഞങ്ങളും കൂടും അവർക്കൊപ്പം. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും തിരിച്ചു വരില്ല? ഞങ്ങൾ വരും കൊച്ചു സുന്ദരി. നിന്നെ ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. കാട്ടാറിൽ കുളിക്കാം, കാട്ടുപഴങ്ങൾ കഴിക്കാം, കാട്ടിലൂടെ പാറി നടക്കാം. ഇല്ല, നിങ്ങൾ എന്നെ പറ്റിക്കും. നിങ്ങൾ പോയാൽ പിന്നെ വരില്ല. ഇല്ല, ചതിക്കാനും പറ്റിക്കാനും ഞങ്ങൾക്കറിയില്ല. അത് മനുഷ്യന്റെ മനസ്സുകളിൽ മാത്രം മുളയ്ക്കുന്ന മുൾച്ചെടികളല്ലേ സുന്ദരിമോളെ? ഞങ്ങൾ വരും. നിന്നെ തീർച്ചയായി കൊണ്ടുപോവുകയും ചെയ്യും. ഈ ഭൂമി ഞങ്ങൾക്ക് മാത്രമുള്ളതല്ല, അത് നിനക്കും കൂടെ അവകാശപ്പെട്ടതല്ലേ.
നിങ്ങൾക്ക് പറക്കാൻ 2 ചിറകുകളുണ്ട്. എനിക്ക് ശരിക്കൊന്ന് നടക്കാൻ കാലുകൾ പോലുമില്ല. കൂട്ടുകാരെ, ഞാൻ പതുക്കെ വീട്ടിലേക്ക് നടക്കട്ടെ. തീർച്ചയായും നമുക്ക് അവളെ കൊണ്ടുപോകാൻ വരണം. ആ പവിഴമലയിൽ പവിഴം പോലെ ആ രാജകുമാരിയെ വാഴിക്കണം. ഇനി നമുക്ക് പവിഴമലയിലേക്ക് പറക്കാം. നമുക്ക് മുന്നേ മനുഷ്യരെത്തി ഇവിടെ. കണ്ടില്ലേ, തണലിനു വേണ്ടി ദാഹിക്കുന്ന മലകളെ കുന്നുകളുടെ കരലെടുത്ത് വിൽക്കുകയാണവർ. എവിടെ നാം കണ്ട നീർച്ചോല? എവിടെ നമ്മുടെ കൂട്ടുകാർ? വെള്ളം വറ്റിയ മണ്ണ് വിത്തുകളുടെ ശവപ്പറമ്പുകളാക്കിയത് കണ്ടില്ലേ? വിത്തുകൾ മുളയ്ക്കാത്ത മണ്ണ് സൃഷ്ടിച്ചാൽ മനുഷ്യന് അന്നം നൽകാൻ ഏത് കൈകൾക്ക് സാധിക്കും? കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം. നമുക്ക് ഈ ഭൂമി കൈവിട്ടു പോകും. ഇനി എവിടെ തിരയും ഒരു പൂവിനെ, ഒരു തരി പൂമ്പൊടിയെ? ഇനി നാം എങ്ങോട്ട് പോകും ഒരു ചെറു തണലിനായി? നമുക്ക് മടങ്ങിപ്പോവാൻ സമയമായി. അതിനു മുമ്പ് ആ കൊച്ചു സുന്ദരിയെ കണ്ട് യാത്ര പറയണം. അല്ലാത്ത പക്ഷം ഇനി ഒരിക്കലും അവളെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി നമുക്ക് തിരിച്ചു പറക്കാം. എവിടെ അവൾ? കാത്തിരിക്കാം, അവൾ വരും. എന്റെ കൂട്ടുകാരെ, നിങ്ങൾ വന്നുവോ? നിങ്ങൾ വാക്കു പാലിച്ചു. നമുക്ക് പോവാം. പവിഴമലയിലേക്കാണ് നീ കൊതിക്കുന്നതെങ്കിൽ അവിടെ ഒരു പുൽനാമ്പ് പോലും അവശേഷിക്കുന്നില്ല. കുന്നിന്റെ കരള് പോലും മാന്തി പൊളിച്ച് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു നിങ്ങൾ മനുഷ്യർ. മല മരിച്ചപ്പോൾ മനുഷ്യർ വെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന കാഴ്ചകൾ കണ്ടു ഞങ്ങൾ. ഇനി തൊണ്ട പൊട്ടി മരിക്കുന്ന കാഴ്ചകൾ കാണും മുൻപേ ഞങ്ങൾക്ക് മടങ്ങണം. കുന്നിടിച്ചു വയല് നികത്തി നിങ്ങൾ കെട്ടിപ്പൊക്കിയ വീടുകളിൽ മരണം വിശപ്പിന്റെ കറുപ്പണിഞ്ഞു വരും. അന്നം കിട്ടാതെ പിടഞ്ഞു മരിക്കും നിങ്ങളും നിങ്ങളുടെ കുട്ടികളും. മണ്ണും വെള്ളവും വിഷം കലർത്തി കൊയ്തു കൂട്ടിയ പണത്തിന് അന്ന് വെറും കടലാസിന്റെ വിലയെ കാണൂ. വിഷം തൊട്ടിയ വയറുമായി വിട പറഞ്ഞവരെ ദഹിപ്പിക്കാൻ ആ നോട്ടുകെട്ടുകൾക്ക് ഉപകരിച്ചേക്കാം. കൂട്ടി വെച്ചുകൊള്ളൂ, നാളെ വെള്ളവും വായുവും വറ്റും. പിടഞ്ഞു മരിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ചിതയാക്കാം. ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോ, ചുട്ടരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ. ചിന്തകളുള്ളിലേറ്റി സുഖങ്ങൾ
കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ. മനുഷ്യർ ചുട്ടുകരിച്ചു കളഞ്ഞ ഭൂമിയുടെ പട്ടടയിൽ നിന്ന് ഉയരുന്ന വിഷപ്പുക കണ്ടില്ലേ? അതുയർന്നു തുടങ്ങി. അതിനു മുമ്പ് ചിറക് വിരിച്ച ആകാശത്ത് ഒന്നുകൂടെ പറക്കണമെന്നുണ്ടായിരുന്നു. ഇനി സമയമില്ല, അതടുത്തെത്തി കഴിഞ്ഞു. ആകാശമില്ലെങ്കിൽ പിന്നെന്തിനീ ചിറകുകൾ? ഇനി ചിറകുകൾ പൊഴിച്ച് ഭൂമിക്കായി അന്ത്യം നടന്നു. വരിക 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 ദൈവമേ, ദീപം തെളിയണേ വാ. കിഴക്കുതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈതൊഴുന്നേ. കിഴക്കുതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈതൊഴുന്നേ. വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, ആനകാലി കൊണ്ടങ്ങനെ അന്ത മറിയട്ടെ, ആനകാലി കൊണ്ടങ്ങനെ അന്ത മറിയട്ടെ. വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്. തുള്ളട്ടെ തുള്ളാട്ടെ തുള്ളി തള്ളിയാട്ടെ, തുള്ളട്ടെ തുള്ളാട്ടെ തുള്ളി തള്ളിയാട്ടെ. വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്. തുള്ളട്ടെ തുള്ളാട്ടെ തുള്ളി തള്ളിയാട്ടെ, തുള്ളട്ടെ തുള്ളാട്ടെ തുള്ളി തള്ളിയാട്ടെ. വരവുണ്ട് വരവുണ്ട് വരവചലുണ്ട്, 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 വരവുണ്ട് വരവുണ്ട്. ചുട്ടരിച്ച് കളഞ്ഞില്ലേ നിങ്ങളെല്ലാം? നല്ല വായുവും കുടിവെള്ളവും നല്ല ഭൂമിയുമായിരുന്നില്ലേ മുൻപേ പോയ തലമുറ നിങ്ങൾക്ക് കൈമാറിയത്? ഈ ഭൂമിയെ വെറും ചവിറ്റുകൊട്ടയാക്കിയല്ലേ നിങ്ങൾ പുതുതലമുറയ്ക്ക് കൈമാറുന്നത്? നിങ്ങൾ പറഞ്ഞാലും പുതിയ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണമെന്ന് ഓർത്തോ നിങ്ങൾ? നിങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ ജീവിക്കാൻ നിങ്ങൾ കരുതി വെക്കുന്ന പൊന്നും പണവും അല്ല വേണ്ടത്. ഒരു തുള്ളി ശുദ്ധജലം മാറ്റിവെച്ചില്ലെങ്കിൽ തൊണ്ട പൊട്ടി മരിക്കും നിങ്ങളുടെ കുട്ടികൾ. ഒരു കുഞ്ഞാകാശം ശുദ്ധമായി വെക്കാതെ പോയാൽ പ്രാണവായുവില്ലാതെ ശ്വാസം മുട്ടി കൂട്ടത്തോടെ പിടഞ്ഞു മരിക്കും നിങ്ങളുടെ പൊന്നോമനകൾ. മറക്കരുത്. ഇനിയെങ്കിലും ഭൂമി സംരക്ഷിച്ചു നിർത്താൻ മനസ്സ് കാണിച്ചില്ലെങ്കിൽ മടിക്കേണ്ട നിങ്ങൾ. പോവും മുൻപേ കൊന്നിട്ട് പോവുക ഞങ്ങളെ. നിങ്ങൾ സ്നേഹമുള്ളവരല്ലേ? പിടഞ്ഞു പിടഞ്ഞു മരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. കൊന്നിട്ട് പോവുക ജന്മം തന്ന ആ കൈകളാൽ. അല്ലെങ്കിൽ കൈകൾ കോർക്കുക നമ്മുടെ ഭൂമിക്ക് കവചമൊരുക്കാൻ. അറുപതോളം കലാകാരന്മാർ, 4 ഡാൻസ് സ്കൂളുകൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരൻ മനോജ് കുമാർ കാപ്പാടിൻ്റെ സംവിധാനത്തിൽ അണിയിച്ചൊരുക്കിയ ഈ വിരുന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. എന്തുകൊണ്ടും അദ്ദേഹം വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു തീമാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.